തൊടുപുഴ താലൂക്ക് മദ്യ വ്യവസായ തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ എക്സൈസ് ഓഫീസിന് മുമ്പിൽ കള്ള വിൽപ്പന തൊഴിലാളികൾ കൂട്ടധർണ നടത്തി. തൊടുപുഴ താലൂക്കിലെ 8 ഗ്രൂപ്പുകളിലെ 25 ഷാപ്പിലെ സാമ്പിൾ പരിശോധനയിൽ പനങ്കളിലും തെങ്ങിൻകള്ളിലും ഒരേ തരത്തിലുള്ള മായം കണ്ടെത്തിയെന്ന ലാബ് പരിശോധന റിപ്പോർട്ടിലെ ദുരൂഹതയിൽ വ്യക്തത വരുത്തുക, കള്ള് പരിശോധന ലാബ് റിപ്പോർട്ട് പുനഃപരിശോധിക്കുക, ലാബിലെ തിരിമറിയും ഗൂഢാലോചനയും സംബന്ധിച്ച് പോലീസ് വിജിലൻസ് അന്വേഷിക്കുക, പുറത്തുനിന്നും വരുന്ന കള്ള് ഷാപ്പിൽ ഏൽപ്പിക്കുന്നതിന് മുൻപ് സാമ്പിളെടുക്കുക, നിരപരാധികളായ തൊഴിലാളികളുടെ പേരിൽ കേസെടുക്കുന്നത് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൂട്ടധർണ നടത്തിയത്. തൊടുപുഴ താലൂക്ക് മദ്യ വ്യവസായ തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ എക്സൈസ് ഓഫീസിന് മുന്നിൽ നടത്തിയ കൂട്ടധർണ പ്രസിഡന്റ് വി വി മത്തായി ഉദ്ഘാടനം ചെയ്തു. 10 മാസങ്ങൾക്കപ്പുറം ഷാപ്പിൽ നിന്നും സാമ്പിൾ എടുത്ത കള്ളിന്റെ റിസൾട്ട് വരാൻ, പരിശോധനാ ഫലം വരാൻ 10 മാസത്തിലേറെ കാലം എടുത്തു എന്ന് പറയുന്നത് തന്നെ സംശയാസ്പദമാണ്, ദുരൂഹമാണ്. പരമ്പരാഗത തൊഴിൽ മേഖലയായിട്ടുള്ള കള്ളുചെത്ത് വ്യവസായത്തെ, ആ വ്യവസായത്തിൽ പണിയെടുക്കുന്ന 10,000-ക്കണക്കിന് തൊഴിലാളികളെ സംരക്ഷിക്കാൻ നാളിതുവരെയുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുകളുടെ ഇടപെടലുകൾ ഈ വ്യവസായത്തെ സംരക്ഷിക്കുന്നതിന് ഏറെ സഹായകരമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. യൂണിയൻ ജനറൽ സെക്രട്ടറി കെ എം ബാബു അധ്യക്ഷനായിരുന്നു. ലാബിൽ നിന്നുള്ള റിപ്പോർട്ട് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിക്കുന്നത് ഏതാണ്ട് 50 ദിവസങ്ങൾക്ക് മുമ്പാണ്. ആ റിപ്പോർട്ട് ലഭിച്ചപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തൊഴിലാളികളെയും അതുപോലെ തന്നെ ഏതാനും കോൺട്രാക്ടർമാരെയും, 8 ഗ്രൂപ്പിൻ്റെ കോൺട്രാക്ടർമാരെയും പ്രതികളാക്കിക്കൊണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻ്റ് കേസെടുക്കുവാൻ വേണ്ടി തയ്യാറായത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലും അതുപോലെ പല പ്രദേശങ്ങളിലും തോട്ടമെടുത്ത് അവിടെ ചെത്തിച്ച് കൊണ്ടുവരുന്ന കള്ള് മറ്റൊന്ന്. അതും തികയാതെ വരുമ്പോൾ കോൺട്രാക്ടർമാർ അവിടെ ലഭിക്കുന്ന കള്ള്, വിലക്കള്ളെന്ന് അറിയപ്പെടുന്ന കള്ള് വാങ്ങി ഷാപ്പുകളിൽ എത്തിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊടുപുഴ താലൂക്കിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉൽപാദനം ആവശ്യത്തിനില്ല എന്നുള്ളത് കൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ നിന്ന് കള്ള് കൊണ്ടുവരേണ്ടി വരുന്നത്. കെ എൽ ജോസഫ്, കെ വി ജോയി, കെ കെ മനോജ് എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, തൊടുപുഴ.